എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ക്യാരറ്റ് കൊണ്ട് ഒരു പിക്കിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ 3 ക്യാരറ്റ് എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. വളരെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വളരെ കുറച്ച് പൊടികൾ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ പൊടികളൊക്കെ പിന്നെയും ചേർക്കും. ഇപ്പോൾ ക്യാരറ്റിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 10 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് കുറച്ച് നമ്മുടെ വെളുത്തുള്ളിയാണ്. ഒരു 10-15 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ ഇതിനകത്തേക്ക്. ഇനി നമ്മൾക്കത് തയ്യാറാക്കാം. ഞാൻ ഒരു പാൻ വെച്ചിട്ട് ചൂടായി കഴിഞ്ഞപ്പം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എണ്ണ ചേർക്കണമെങ്കിൽ എണ്ണയും ചേർക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ എടുത്തുന്നേ ഉള്ളൂ. വളരെ കുറച്ചൊരു 1/4 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയുമാണ്. അപ്പോൾ വെളുത്തുള്ളി ഞാൻ വലിയ വെളുത്തുള്ളി ഒന്ന് നടുവേ ഒന്ന് കീറിയിട്ടുണ്ട് കേട്ടോ. ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ നിങ്ങൾ അങ്ങനെയും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ ഈ എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരുവിധം ഫ്രൈ ആവണ പോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4 കാന്താരി മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാന്താരി ഇല്ല വെച്ചാൽ പച്ചമുളക് ചേർത്തോളൂ. പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മുളക് പൊടിയാണ്. അപ്പോൾ 1/4 സ്പൂൺ നേരത്തെ, വളരെ കുറച്ച് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തൊരു 3/4 സ്പൂണാണ്. അപ്പോൾ മുളക് പൊടി സാധാ മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതും കുറച്ച് എടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് എണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. തീ കുറച്ചിടണേ, കാരണം മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. കരിഞ്ഞുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ വളരെ കുറച്ചിട്ടിട്ട് നന്നായിട്ട് എന്നാൽ ചൂടായി കിട്ടുകയും വേണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ക്യാരറ്റ് ഒരു 10 മിനിറ്റ് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് വെള്ളമയം ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. ക്യാരറ്റിൽ നിന്ന് ഇറങ്ങുമല്ലോ, ചെറുതായിട്ടൊരു ജ്യൂസ് ഇറങ്ങും. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇതൊരുപാട് എരിവുള്ള ഒരു പിക്കിളല്ല കേട്ടോ. പുളിയും എരിവും കുറച്ച് എരിവും പിന്നെ ക്യാരറ്റിന് ചെറിയ മധുരം ഉണ്ടല്ലോ, അതൊക്കെ കൂടി ഇട്ടുള്ളൊരു നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ. ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ തുറന്ന് നോക്കുമ്പം ആ വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് വലിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഒരുവിധം ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ വീണ്ടും ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മുളക് പൊടിയൊക്കെ ഒന്ന് അതിനകത്തേക്ക് ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് ഉപ്പല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴും ചെറിയൊരു ജ്യൂസ് ഉള്ളതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുത്തോളൂ, അതിനകത്തേക്ക് നന്നായിട്ട് പിടിച്ചോളും. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു 2 സെക്കൻഡ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്തിനെങ്ങനെ കുക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുളക് പൊടിയും ഇതെല്ലാം ഈ ക്യാരറ്റിലേക്ക് ഒന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഫ്രൈ ആക്കി എടുക്കരുത് കേട്ടോ. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കുക. മറ്റ് പിക്കിൾസൊക്കെ നമ്മൾ റെഡിയാക്കുമല്ലോ, നാരങ്ങയൊക്കെ അതുപോലെയൊക്കെ തന്നെ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി വെക്കണം. നമ്മൾ കൂട്ടി വെക്കാണ്ട് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ചിട്ട് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വിനീഗറാണ്. ഇപ്പോൾ ഞാൻ 1.5 സ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനീഗർ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു പുളിയും മധുരമൊക്കെ കൂടിയിട്ട് നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും നമുക്ക്. കറിവേപ്പില ഞാൻ ക്യാരറ്റിൻ്റെ കൂടെ ഒന്ന് അരിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ഇടുന്നത് നിങ്ങളെ കാണിക്കാതിരുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. ഞാനൊരു 1/4 സ്പൂണാണ് ഉലുവ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ എത്ര ക്യാരറ്റ് എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അളവനുസരിച്ച് വേണം കേട്ടോ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കയ്പ്പ് വരും. ഇത്രയേ ഉള്ളൂ. നമ്മുടെ പിക്കിൾ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. താങ്ക്